ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മാർക്കറ്റിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് എസ് ടി ടി വർദ്ധിപ്പിച്ചു ഏകദേശം ഒരു 25%. ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിയിരിക്കും, പക്ഷേ അത് നമ്മളെ കൂടുതലായിട്ട് ബാധിക്കില്ല. അത് എഫ് ഐ എസിനെയും ഡി ഐ എസിനെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. കാരണം അവധി വ്യാപാരത്തിൽ ഏർപ്പെടുന്നവർക്കാണ് അത് കൂടുതലും. അത് നമ്മളല്ല, അത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സും അതുപോലെ തന്നെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സുമാണ്. എസ് ടി ടി ഇനിയും വർദ്ധിപ്പിച്ചാൽ നമുക്ക് പിന്നെ ഇത് ട്രേഡ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ബ്രോക്കറേജിനെക്കാട്ടിലും കൂടുതൽ ഈ പറഞ്ഞ സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ചാർജസ്സാണ്. നമ്മളൊരു ട്രേഡ് എടുക്കുമ്പോൾ കട്ടായി പോകുന്ന പൈസയിലെ ഭൂരിഭാഗം പൈസയും ഈ എസ് ടി ടി ചാർജാണ്. അപ്പോൾ അതിൽ ഇനിയും വർദ്ധിച്ചാൽ നമുക്ക് പിന്നെ ട്രേഡ് ചെയ്യാതിരിക്കുകയാണ് ഉത്തമം. അപ്പോൾ അത് നമ്മളെ കൂടുതലായിട്ട് ബാധിക്കില്ല എന്നാണ്, ഇനി ഫ്യൂച്ചറിൽ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അപ്പം നോക്കാം. അവധി വ്യാപാരം എന്താണെന്നുള്ളത് ഞാൻ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, സംശയമുള്ളവർക്ക് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ മാർക്കറ്റ് വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ ഒരു ബിഗ് ഫോൾ ആണ് നമുക്ക് കാണാനിടയായത്. മെയിൻ റീസൺ യു എസിലെ ക്രൈസിസ് തന്നെയാണ്. അതറിയാൻ നിങ്ങൾ ഡോജോണിന്റെ ചാർട്ട് എടുത്ത് നോക്കിയാൽ മതി. ഏകദേശം 1.5 അടുത്തപ്പോഴാണ് ഫോളിംഗ് അവിടെ തുടങ്ങിയത്. അതേ സമയത്ത് തന്നെ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റും വീഴാൻ തുടങ്ങി. ഏകദേശം ഡോജോൺ 429 പോയിന്റ് ആണ് വീണിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലും നമുക്ക് ഏകദേശം 130 പോയിന്റ് ഇടിഞ്ഞതായിട്ട് കാണാൻ കഴിഞ്ഞു. മാർക്കറ്റിനെ പ്രതികൂലമായി ബാധിക്കുന്ന മറ്റൊരു വാർത്ത, ഡെപ്റ്റ് ഫണ്ടുകൾക്കുള്ള നികുതി ആനുകൂല്യം പിൻവലിക്കും. ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിനെയാണ്. മ്യൂച്വൽ ഫണ്ടുകൾക്കാണ് ആ ഒരു ഇളവ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്, അത് നീക്കം ചെയ്യാനും ഓർഡറുണ്ട്. അതും നമ്മുടെ മാർക്കറ്റിന്റെ വീഴ്ചയ്ക്ക് കാരണമായി. എന്തായാലും മാർക്കറ്റിന്റെ ഉയർച്ചയിലും താഴ്ചയിലും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഓപ്ഷൻ ട്രേഡും അതുപോലെ തന്നെ ഇൻട്രാഡേയുമാണ്. സോ നമുക്ക് ഓപ്ഷൻ ട്രേഡിൽ ഇന്ന് മാർക്കറ്റിൽ ലഭിച്ച അവസരമാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നിഫ്റ്റിയിലെ രണ്ട് ലെവൽസ്, ഒന്ന് മുകളിലേക്ക് കയറുകയാണെങ്കിൽ 17,110 ക്രോസ് ചെയ്താൽ, അതിന് മുകളിൽ 3 മിനിറ്റ് കാൻഡിൽ ക്ലോസ് ചെയ്താൽ ഓക്കെ, നമുക്കൊരു കോൾ ഓപ്ഷൻ. അതിന് സാധ്യത തീരെ കുറവാണ്, എങ്കിൽ കൂടെ നമ്മൾ മാർക്ക് ചെയ്തു. പിന്നെ രണ്ടാമത് നമ്മൾ കൊടുത്തത് 11 മണിക്കാണ് നമ്മൾ ഈ ഒരു ലെവൽ കൊടുത്തത്. നിഫ്റ്റി 17,013 ക്രോസ് ഡൗൺ ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ താഴേക്ക് പോവാം. പക്ഷേ ആ ഒരു ലെവലിൽ നല്ല റെസ്പെക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് തിരിച്ച് കയറുന്നുണ്ടായത് സപ്പോർട്ട് എടുത്ത് കയറി, പിന്നെ അത് നല്ലൊരു പൊസിഷനിലേക്ക് മൂവ് ചെയ്തു 17,071. അതുവരെ നല്ല ശക്തമായ രീതിയിലായിരുന്നു മുന്നേറിയത്. അതിനുശേഷം ഈ ഒരു 1.5 രണ്ട് മണിയോടടുത്തപ്പോഴാണ് നമ്മുടെ യു എസിലെ ക്രൈസിസ് ഡോജോൺ താഴേക്ക് വീഴാൻ തുടങ്ങി. 2 മണിക്ക് തന്നെ നമ്മളെ മാർക്ക് ചെയ്ത ലെവല് ക്രോസ് ചെയ്തു. പിന്നെ പറയണ്ട, നല്ല രീതിയിലൊരു ഫോളിംഗ് ആയിരുന്നു. S1 ക്രോസ് ചെയ്തിറങ്ങി, താഴെ ADR ഉണ്ടായിരുന്നു. ADRനെ ഒട്ടും റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ വീണ്ടും ക്രോസ് ചെയ്തിറങ്ങി, നല്ലൊരു ഫോളിംഗ് അവിടെ രേഖപ്പെടുത്തി. അതിനുശേഷം ADR നിന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറി വീണ്ടും ഒരു പുൾ ബാക്ക്, നേരെ S2 വന്നു. S2 ബ്രേക്ക് ഡൗൺ ചെയ്ത് വീണ്ടും താഴേക്ക് വന്നു. നല്ലൊരു ഫോളിംഗ് ആയിരുന്നു നമ്മുടെ 17,013 ക്രോസ് ഡൗൺ ചെയ്ത് ഇറങ്ങിയതിന് ശേഷം എല്ലാവർക്കും ലഭിച്ചത്. എന്തായാലും ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ ഈ അവസരം മുതലാക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. രാവിലെ 11 മണിക്ക് തന്നെ ഈ ഒരു ലെവൽ നമ്മൾ മാർക്ക് ചെയ്ത് നമ്മുടെ ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്തതായി ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്കും കണ്ടെത്താം. അതിനാണ് നമ്മൾ ട്രെൻഡ് നോക്കി എങ്ങനെ നമുക്ക് ട്രേഡ് ചെയ്യാമെന്ന് പഠിക്കുന്നത്. സോ അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ട്രെൻഡിനനുസരിച്ച് എങ്ങനെ ട്രേഡ് ചെയ്യാമെന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും മെസ്സേജ് അയക്കാം. പിന്നെ ക്രിപ്റ്റോയിൽ റോബോട്ടിക് ട്രേഡിംഗ് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കോൺടാക്ട് ചെയ്യാം. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.